ഇതിനകത്ത് എങ്ങനെയാണ് ഒരു പുഷ് പുൾ സ്വിച്ച് റിപ്പയർ ചെയ്യുന്നതെന്ന് ചെക്ക് ചെയ്യുന്നത്. ഇതിനിപ്പോൾ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. ഇനിയിപ്പോൾ ഇതാ നോക്കുക, 2 ലീഡിലേക്ക് മൾട്ടിമീറ്ററിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. ഇപ്പോൾ നെക്സ്റ്റ് ഈ പുഷ് പുൾ സ്വിച്ച് ഓപ്പൺ ചെയ്യുക. ഇതിൻ്റെ ഫ്രണ്ടിൽ പ്ലാസ്റ്റിക് റൊട്ടേറ്റ് ചെയ്താൽ ഓപ്പൺ ആവും. പിന്നെ ബാക്കിയിലിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതിനുശേഷം അതിൻ്റെ കേസ് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതായത് ഇതിപ്പോൾ ഓപ്പണായി കിട്ടും. ഓപ്പണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് സെൻട്രലായിട്ടുള്ള ലെഗ് അത് ഊരിയെടുക്കാൻ വേണ്ടി പറ്റും. അതിനകത്ത് 2 പീസ് മെറ്റലും അതിനകത്ത് ഈ മെറ്റൽ കാണുന്നില്ലേ, ഇത് ജസ്റ്റ് ക്ലീൻ ചെയ്ത് കൊടുക്കുക. പിന്നെ അതിന് സെൻറ്ററിൽ നമ്മൾ ഓൺ ഓഫ് ചെയ്യുന്ന ആ ഭാഗം എടുക്കുക. അത് ഒരു സൈഡ് പ്ലാസ്റ്റിക്കാണ്. ഇതിൻ്റെ 2 ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അത് 2 ക്ലീൻ ചെയ്ത് ഇപ്പോൾ ക്ലോസ് ചെയ്ത് ഇട്ടുണ്ട്. ഇപ്പോൾ 2 ഇതിലേക്കും കൊടുത്ത് കണക്ട് ചെയ്തിട്ടാകുമ്പോൾ ഓഫ് പൊസിഷൻ ഇപ്പോൾ കണ്ടിന്യൂറ്റി കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പുഷ് പുൾ സ്വിച്ച് റിപ്പയർ ചെയ്തിരിക്കുകയാണ്.